തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ വാർഡ് 6 കുളക്കാട്ടുകുറിശി തിരിച്ചുപിടിച്ചുകൊണ്ട് LDFന് ഇരട്ടി മധുരം നൽകിയിരിക്കുകയാണ് പി അരവിന്ദാക്ഷൻ. കടുത്ത മത്സരം നടന്ന ഈ വാർഡിൽ വിജയം ഉറപ്പിച്ചത് ഇടതുപക്ഷത്തിന് നേട്ടമായി. മുൻപ് പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച് അനുഭവ സമ്പത്തുള്ള അരവിന്ദാക്ഷൻ കടുത്ത മത്സരം നടന്ന ഈ വാർഡിൽ വിജയം ഉറപ്പിച്ചത് ഇടതുപക്ഷത്തിന് വലിയ നേട്ടമായി. കഴിഞ്ഞ തവണ UDFിലെ ലീലാരാജൻ കല്ലംപറമ്പിൽ വിജയിച്ച വാർഡായിരുന്നു കുളക്കാട്ടുകുറിശി. ഇത്തവണ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാജൻ കല്ലംപറമ്പിലിനെ 107 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് അരവിന്ദാക്ഷൻ വാർഡ് പിടിച്ചെടുത്തത്. ഈ വാർഡിൽ പി അരവിന്ദാക്ഷൻ 594 വോട്ടുകൾ നേടിയപ്പോൾ രാജൻ കല്ലംപറമ്പിലിന് 487 വോട്ടുകളാണ് നേടാനായത്. വിജയത്തിലൂടെ പി അരവിന്ദാക്ഷൻ വീണ്ടും പ്രാദേശിക ഭരണരംഗത്ത് സജീവമാകുന്നത് ശ്രീകൃഷ്ണപുരം രാഷ്ട്രീയത്തിൽ നിർണായകമാകും. 6ാം വാർഡിലാണ് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചിരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരുപക്ഷെ തുടർച്ചയായ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ 2015-ലും 2020-ലും നഷ്ടപ്പെട്ടു പോയ ഒരു വാർഡായിരുന്നു കുളക്കാട്ടുകുറിശി വാർഡ്. കുളക്കാട്ടുകുറിശി വാർഡില് തെരഞ്ഞെടുപ്പ് കടുത്ത ഒരു മത്സരം എന്ന രീതിയിൽ തന്നെ ഇടതുപക്ഷ മുന്നണി ഏറ്റെടുക്കുകയും എല്ലാ അർത്ഥത്തിലും ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട്, ജനങ്ങളുടെ പിന്തുണയോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ 6ാം വാർഡിൽ മത്സരത്തിന് ഇടതുപക്ഷ മുന്നണി തയ്യാറായപ്പോൾ 107 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഇടതുപക്ഷ മുന്നണി ഇവിടെ വെന്നിക്കൊടി പാറിച്ചത്. കഴിഞ്ഞ നാളുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടങ്ങിവെച്ച പ്രവർത്തനങ്ങളുണ്ട്. പുതിയ കാലഘട്ടത്തിൽ കുളക്കാട്ടുകുറിശി വാർഡിൽ ജനങ്ങൾക്ക് പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങളുണ്ട്. അതിനെല്ലാം പരിഹാരം കാണാൻ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ഒരുപക്ഷെ ഏറ്റവും ഉൾപ്രദേശമായി കിടക്കുന്ന കുളക്കാട്ടുകുറിശിയുടെ വികസനത്തിന് വേണ്ടി സമർപ്പിതമായി ഇനി വരാൻ പോകുന്ന 1830 ദിവസങ്ങൾ, 60 മാസങ്ങൾ, 5 കൊല്ലം എന്ന രീതിയിൽ അതിനെ ഏറ്റെടുക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. നാളിതുവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നൽകിയ എല്ലാ പിന്തുണയെയും ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് അതിനോടെല്ലാം നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. CCN കടമ്പഴിപ്പുറം.